ഹായ്, എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് മിസ്സിൽ ചായ കുടിക്കാൻ എത്തിയിട്ടുണ്ട്. സാൻഡ്വിച്ച് ആയിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റ് ഒഴികെ ബാക്കിയെല്ലാം നമ്മൾ പേ ചെയ്യണം. ആദ്യം വന്നവർ റിസപ്ഷനിൽ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒരു 7 മണി കഴിഞ്ഞപ്പോൾ നമ്മൾ നടക്കാനിറങ്ങി. നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് 5 മിനിറ്റ് നടന്നാൽ മെയിൻ റോഡിലെത്താം. എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു സ്ഥലം അവിടെ കണ്ടു. ലോകത്തിലെ ആദ്യത്തെ ആൽക്കഹോൾ മ്യൂസിയം. മദ്യത്തെക്കുറിച്ചുള്ള A to Z ഡീറ്റെയിൽസും അതിന്റെ പ്രൊഡക്ഷൻ, കൺസപ്ഷൻ, എന്തെല്ലാം ആഡ് ചെയ്യുന്നു, അങ്ങനെയെല്ലാം നമുക്കറിയാം. ഒപ്പം ഫെനിയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഒരു ലോക്കൽ ബിസിനസ്മാൻ ഇത് സ്റ്റാർട്ട് ചെയ്തത്. എൻട്രി ഫീസ് 500 ആയതുകൊണ്ട് നമ്മൾ കയറി. ഇതെല്ലാം സാമ്പിൾ ചെക്ക് ചെയ്യാം. അവിടെ നിന്ന് നടന്ന് കാഴ്ചകൾ കണ്ടു നടന്ന കൂട്ടത്തിൽ ഒരുപാട് ഹോട്ടലുകളും കണ്ടു. പക്ഷെ നമുക്ക് ഈ ധാബയാണ് ഇഷ്ടപ്പെട്ടത്. ഇന്നത്തെ ഡിന്നർ ഒരു നോർത്ത് ഇന്ത്യൻ ടച്ച് ആവാന്ന് വിചാരിച്ചു. നാളെ ഗോവയിൽ നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്, 4ാമത്തെ ദിവസം. നാളെ രാത്രി 8 മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്. നാളെ നമ്മുടെ ഷോപ്പിംഗ് ഡേ കൂടിയാണ്. ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.